Hi, welcome to the next class of Mathematical Logic. In this class, I would like to explain about what you mean by converse, then inverse, and contrapositive, converse, inverse, and the contrapositive. First of all, I would like to explain about what you mean by a converse. Suppose we have an implication P implies Q. First definition is converse. Suppose we have implication P implies Q. Okay, then what will be the converse of this one? Converse means actually converse is Q implies P. This is the converse. Q implies P. If P implies Q, then the converse is Q implies P. That is the definition of the converse. Next, inverse of implication is, this is a new implications, some new forms of implications. And suppose we have an implication P implies Q, and what will be the converse? Generally, suppose this is the implication P implies Q. And the converse is actually Q implies P. And what will be the inverse? Inverse of this implication is defined as negation P implies negation Q. Negation P implies negation Q. And next is the contrapositive. Next is the contrapositive. Contrapositive will angle. P implies Q, inverse la negation P implies negation Q anagle. Either negation Q implies negation P, and that is a contrapositive. Okay, it is confuse avada anna orthu vekka. Nammada converse ennu parayunnathu just tirichidu Q implies P. Then inverse എന്ന് പറയുന്നത് നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ ആണ്. കോൺട്രാ പോസിറ്റീവ് എന്ന് പറയുന്നത് നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പി ആണ്. ഇനി എക്സാമ്പിൾസ് ആണെങ്കിൽ സം എക്സാമ്പിൾസ് കൺസിഡർ ദ ഫസ്റ്റ് എക്സാമ്പിൾ പി ഈസ് എ സ്റ്റേറ്റ്മെന്റ് എ ബി സി ഡി is a parallelogram. A, B, C, D is a parallelogram. And Q is a statement such that A, B equal to C, D. A, B equal to C, D. This statement would come. The text will have a statement in it. Normally, P implies Q. The statement is written as if A, B, C, D is a parallelogram, then AB equal to CD, then AB equal to CD. Then its converse is defined as Q implies P. And what will be the statement? If AB equal to CD, then ABCD is a parallelogram. ഇവിടെ ട്രൂത്ത്നെസ് ഒന്നും ഇതിൻ്റെ പ്രസക്തി ഇല്ല, അതൊന്നും ചെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് എങ്ങനെയാണ് സെന്റൻസ് അത് നേരെ തിരിച്ച് അതേപോലെ എഴുതുക. പാരലലോഗ്രാം. ഓക്കെ, ദെൻ വാട്ട് വിൽ ബി ദ ഇൻവേഴ്സ്? നെക്സ്റ്റ് ഇൻവേഴ്സ് ഓഫ് ദ സ്റ്റേറ്റ്മെന്റ് ഇസ് inverse of this statement is endana negation p implies negation q appo endu varum
ഇഫ് നോട്ട് പി, നോട്ട് പി എന്ന് പറഞ്ഞാൽ എ ബി സി ഡി ഇസ് നോട്ട് എ പാരലോഗ്രാം. ഇഫ് എ ബി സി ഡി ഇസ് നോട്ട് എ പാരലോഗ്രാം, ദെൻ ദെൻ എ ബി നോട്ട് ഈക്വൽ ടു സി ഡി. എ ബി നോട്ട് ഈക്വൽ ടു സി ഡി. സിമിലർലി കോൺട്രാ പോസിറ്റീവ് എന്തായിരിക്കും? കോൺട്രാ പോസിറ്റീവ് നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പി. അപ്പൊ എങ്ങനെ എഴുതും? ഇഫ് ഇഫ് എ ബി നോട്ട് ഈക്വൽ ടു സി ഡി, ദെൻ എ ബി സി ഡി ഇസ് നോട്ട് എ നോട്ട് എ പാരലോഗ്രാം. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഇസ് കുറച്ച് എക്സാമ്പിൾസും കൂടി ഉണ്ട്, അത് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഒരു എക്സാമ്പിളും കൂടി ജസ്റ്റ് അത് ചെക്ക് ചെയ്ത് നോക്കാം. പി എന്ന് പറയുന്നത് ദീപി ലേൺസ് ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ്. ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് ഇതാണ്. ദിസ് ഇസ് പി സ്റ്റേറ്റ്മെന്റ് ആൻഡ് ക്യു ഇസ് എ സ്റ്റേറ്റ്മെന്റ് സച്ച് ദാറ്റ് ദീപി ഫൈൻഡ്സ് ഫൈൻഡ് എ ഗുഡ് ജോബ്. ഓക്കേ, സോ നോർമലി പി ഇംപ്ലൈസ് ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പറയും? പി ഇംപ്ലൈസ് ക്യൂ ഇഫ് ദീപ്തി ഇത് ഈ സ്റ്റേറ്റ്മെന്റില് ദീപ്തി വിൽ ഫൈൻഡ് ഫൈൻഡ് എ ഗുഡ് ജോബ് എന്നാണ് കേട്ടോ. ഇതിൽ ഇഫ് ദീപ്തി ലേൺസ് ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് ദെൻ ദീപ്തി തന്നെ ഇടാം, അല്ലെങ്കിൽ എന്ത് പറയാം, ദെൻ ഷീ വിൽ ഫൈൻഡ് she will find a good job. She will find a good job. ഇനി Q implies നമ്മുടെ കോൺവേഴ്സ് എന്തായിരിക്കും? കോൺവേഴ്സ് is Q implies P. അപ്പൊ എന്ത് പറയും? That is Q implies P. Q implies P. If Deepthi will find a good job, then she learns discrete mathematics. ഗ്രാമറിൽ ചെറിയ വ്യത്യാസം വരുത്താം, അത് പ്രശ്നമല്ല അവിടെ. അതേപോലെ തന്നെ മാറ്റി എഴുതി. കോൺവേഴ്സ് ഇൻവേഴ്സ് ആണെങ്കിൽ എങ്ങനെയിരിക്കും? നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യു. അപ്പൊ എന്ത് വരും? ഇഫ് ദീപ്തി ഇഫ് ദീപ്തി ഡസ് നോട്ട് ലേൺ ഡിസ്ക്രീറ്റ് മാത്തമാറ്റിക്സ് ഡസ് നോട്ട് ലേൺ discrete mathematics, then she
will not find a good job. Next is the contrapositive. Negation Q implies negation P. എന്തുവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദീപ്തി എന്ത് സംഭവിക്കും? Will not find a good job. Then അപ്പോഴും എന്ത് തന്നെയാ? നെഗേഷൻ തന്നെയാണ്. Then she doesn't learn discrete mathematics. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺവേഴ്സ്, ഇൻവേഴ്സ്, കോൺട്രാ പോസിറ്റീവ് ആയിട്ട് അതിനെ എഴുതുക. ഇനി അതിന്റെ ട്രൂ ടേബിളും കൂടി ജസ്റ്റ് ഒന്ന് പറയാം. ഇതിന്റെയൊക്കെ ട്രൂ ടേബിൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ക്യു നെഗേഷൻ പി നെഗേഷൻ ക്യു ക്യു ഇംപ്ലൈസ് പി. ഇതാണ് നമ്മുടെ കോൺവേഴ്സ്. കോൺവേഴ്സ് ഇതാണ് നമ്മുടെ എന്ത്? ഇൻവേഴ്സ്. ഇത് നമ്മുടെ കോൺട്രാ പോസിറ്റീവ്. ഇതിന്റെയൊക്കെ ട്രൂ ടേബിൾ എങ്ങനെയാ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തേത് ട്രൂ, പിന്നെ ട്രൂ ആണ്. നെഗേഷൻ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾസ്. നെഗേഷൻ ക്യൂ എന്ന് പറഞ്ഞാലും ഫോൾസ്. ഇനി ക്യൂ ഇംപ്ലൈസ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാ? ക്യൂ ഇംപ്ലൈസ് പി ട്രൂ. ക്യൂ ഇംപ്ലൈസ് പി എന്ന് പറഞ്ഞാൽ ഇഫ് ട്രൂ ദെൻ ട്രൂ. ട്രൂ ട്രൂ ആകുമ്പം ഇഫിൽ എന്തായിരുന്നു നോർമലി ഇംപ്ലിക്കേഷനിൽ? പി ഇംപ്ലൈസ് ക്യൂവിൽ ട്രൂ തന്നെയായിരുന്നു. ഇനി നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ രണ്ടും ഫോൾസ് ആയിരുന്നു. രണ്ടും ഫോൾസ് ആണെങ്കിൽ എന്ത് തന്നെയാ സ്റ്റേറ്റ്മെന്റ് വരിക? ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആണെങ്കിൽ ഈ പി ദെൻ ക്യൂവിൽ പി ഫോൾസ് ആയിരുന്നെങ്കിൽ എപ്പോഴും എന്ത് തന്നെയായിരിക്കും നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് ട്രൂ തന്നെയായിരിക്കും. അതായത് അത് ആദ്യത്തേത് ഫോൾസ് ആവുന്ന ആരുടെയും റീസൺ അല്ല. സോ അതിനെ ട്രൂ ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പിയും എന്ത് തന്നെയാ വരിക? ട്രൂ തന്നെയാണ് വരിക. ഇനി ട്രൂ ഫോൾസ് ആണെന്ന് വിചാരിക്കുക. അപ്പൊ നെഗേഷൻ പിയും നെഗേഷൻ ക്യൂ എന്തായി മാറും? നെഗേഷൻ പി ഫോൾസ് ആവും, നെഗേഷൻ ക്യൂ ട്രൂ ആവും. നെഗേഷൻ ക്യൂ ട്രൂ ആണ്. ക്യൂ ഇംപ്ലൈസ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൾസ് ഇംപ്ലൈസ് ട്രൂ ആണ്. ഫോൾസ് ഇംപ്ലൈസ് ട്രൂ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞു ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആണെങ്കിൽ രണ്ടാമത്തേത് ട്രൂ ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുക. ഇനി നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ ആണെങ്കിലും എന്ത് തന്നെയാ വരിക? ഫസ്റ്റത്തേത് ഫോൾസ്, പിന്നത്തേത് ട്രൂ. അപ്പോൾ ഫസ്റ്റത്തേത് ഫോൾസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തേത് എന്താണെന്ന് നോക്കണ്ട. ആ സ്റ്റേറ്റ്മെന്റ് കംപ്ലീറ്റ് എന്തായിട്ട് തന്നെ കൺസിഡർ ചെയ്യുക? ട്രൂ ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുക. ഇനി നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പി അതാണെങ്കിൽ എന്ത് സംഭവിക്കും? നെഗേഷൻ ക്യൂ, നെഗേഷൻ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൂ ഇംപ്ലൈസ് ഫോൾസ്. ട്രൂ ഇംപ്ലൈസ് ഫോൾസ് ആണെങ്കിൽ എന്ത് സംഭവിക്കും? ദാറ്റ് ഇസ് ഫോൾസ് ആയിട്ടാണ്. ആദ്യത്തെ ട്രൂ, പിന്നത്തെ ഫോൾസ് ആണെങ്കിൽ കംപ്ലീറ്റ് സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഫോൾസ് ട്രൂ. അപ്പൊ ഇതെന്ത് വരും? ട്രൂ ഫോൾസ് വരും. ക്യൂ ഇംപ്ലൈസ് പി ആണെങ്കിൽ ട്രൂ ഇംപ്ലൈസ് ഫോൾസ്. അതെന്ത് തന്നെയാ? ഫോൾസ് ആയിട്ട് കൺസിഡർ ചെയ്യും. ഇൻവേഴ്സ് ആണെങ്കിൽ നെഗേഷൻ പി ട്രൂ ഇംപ്ലൈസ് ഫോൾസ്. എന്ത് തന്നെയാ? ഫോൾസ് ആയിട്ട് കൺസിഡർ ചെയ്യും. നെഗേഷൻ ക്യൂ ആണെങ്കിൽ ഫോൾസ് ഇംപ്ലൈസ് ട്രൂ ആണ്, അത് ട്രൂ ആയിട്ട് കൺസിഡർ ചെയ്യും. ലാസ്റ്റത്തേത് ഫോൾസ് ഫോൾസ് വരും. ഇവിടെ ട്രൂ ട്രൂ വരും. ക്യൂ ഇംപ്ലൈസ് പിയിൽ ഫോൾസ് ഇംപ്ലൈസ് ഫോൾസ്, അത് എന്ത് തന്നെയാ കൺസിഡർ ചെയ്യുക? ട്രൂ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യും. നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂവിലാണെങ്കിൽ ട്രൂ ഇംപ്ലൈസ് ട്രൂ ആണെങ്കിൽ എന്ത് തന്നെയാ സ്റ്റേറ്റ്മെന്റ്? ട്രൂ ആയിട്ട് തന്നെ എടുക്കും. നെഗേഷൻ ക്യൂവിന്റെ ആണെങ്കിലും എന്ത് തന്നെയാ വരിക? ട്രൂ തന്നെയാ എടുക്കുക. ഓക്കെ, ഇത്രയാണ് ഇതുള്ളത്. താങ്ക് യു.